ശ്രീമതി നുസ്രത്ത് ജഹാൻ, ഞാൻ ഇതിനെ ലഘൂകരിച്ചത് കുത്തിത്തിരിപ്പ് സമരം എന്നാക്കിയത് അല്ലാത്തതിന് ഓൾറെഡി ഒരു പേരുണ്ട്, വർഗീയ വിഷം തുപ്പുന്ന മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ. അതുകൊണ്ടാണ് ഒന്ന് ലഘൂകരിച്ചത്. ശ്രീ ആർ വി ബാബു പറഞ്ഞതുപോലെ ഇസ്ലാം വൽക്കരണം തന്നെയാണ് നമ്മുടെ ക്യാമ്പസുകളെയും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഇസ്ലാമിക വൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില കുൽസിത ശ്രമങ്ങൾ ആണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കടന്നു കയറ്റമാണ്. ആ കടന്നു കയറ്റത്തിന് SFI അതുപോലെ MSF പോലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ എല്ലാ പ്രോത്സാഹനവും പിന്തുണയും കിട്ടുന്നുമുണ്ട് അവർക്ക്. ഇവിടെ 2017-2018 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു ആലുവ ചൂണ്ടി, ഒരുപക്ഷെ ശ്രീ ആർ വി ബാബുവിന് അറിയാമായിരിക്കാം, ആലുവ ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജ്, അവിടെ നിസ്കാരമുറിക്കായി സമാനമായിട്ടുള്ളൊരു സമരം നടന്നിരുന്നു. അന്ന് SFIയും ഫ്രറ്റേണിറ്റിയും KSUയുമായിരുന്നു സമരത്തിന് നേതൃത്വം നൽകിയത്. 3 ദിവസം തുടർച്ചയായിട്ടുള്ള സമരമായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. അബ്ദുൽ നാസർ മാദിനിയുടെ മകൻ സലാഹുദ്ദീൻ ആയിരുന്നു. ഈ സമരത്തിന് ചുക്കാൻ പിടിച്ച മറ്റൊരു പെൺകുട്ടി മുസ്ലിം ലീഗ് മുൻ MLA മങ്കട MLA TA അഹമ്മദ് കബീറിൻ്റെ മകൾ അഹമ്മദ് തഹസി ആയിരുന്നു. മാനേജ്മെൻ്റ് ഒടുവിൽ നയപരമായി ഈ സമരത്തിന് പരിഹാരം കണ്ടു. പിന്നീട് ഈ കോളേജിന് മുന്നിൽ തന്നെ പൊന്നും വിലക്ക് ഭൂമി വാങ്ങി പള്ളി പണിതു. അതിന് നേതൃത്വം നൽകിയത് മദനിയുടെ മകൻ സലാഹുദ്ദീൻ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ SFIയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. SFI സംസ്ഥാന സെക്രട്ടറി ആർഷോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. SFIക്ക് ഇതിൽ പങ്കൊന്നുമില്ല. പക്ഷേ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി, മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി രോഹിത് രാജ് ഈ സമരത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഈ സംഘടനയുടെ കോളേജ് ഭാരവാഹികളായ മുഹമ്മദ് യാസിൻ അതുപോലെ ഹലീൽ റഹ്മാൻ ഇവരൊക്കെ സജീവമായി ഇതിൽ പങ്കെടുത്തിട്ടും ഉണ്ട്. അപ്പോൾ ഇത് വ്യക്തമായ ഒരു അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയല്ലേ നോക്കിക്കാണേണ്ടത്? നമസ്കാരം. നമസ്കാരം എന്നുള്ള വാക്ക് തന്നെ എന്റെ നിസ്കാരം എന്നാക്കിയ നമ്മള് മലപ്പുറത്തും പിന്നെ കോഴിക്കോടും തലശ്ശേരി എത്തുമ്പോ അത് നിസ്കാരമായിരുന്നു. ഈ നമസ്കാരം എന്റെ ഉള്ളിലെ സത്വത്തെയും നിന്റെ ഉള്ളിലെ സത്വത്തെയും ഞാൻ തിരിച്ചറിയുന്നു എന്നുള്ള ഒരു ഇത് നമ്മൾ വിഷയമാണ്. അത് ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഭാരതീയ സംസ്കാരത്തിലുള്ളത് പറയണേനാണ് നമ്മളെ സംഗീകൾ എന്ന് വിളിക്കുന്നത്. അത് തന്നെയാണ് ആ വാക്കുന്നാണ് നിസ്കാരം. നമാസ്, നമസ്കാരം, നമാസ് ഒക്കെ നമ്മൾ ഇംഗ്ലീഷിലാക്കി കൊണ്ടുവന്ന ആക്ച്വലി ഇറ്റ് ഇസ് നിസ്കരിക്കുക, നമസ്കരിക്കുക എന്നാണ് ഇന്ത്യൻ കൾച്ചറിൽ അത് പറയുന്നത്. അത് നിസ്കരിക്കാക്കോ നമാസാക്കി. ഇപ്പൊ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവർക്ക് ആവശ്യമുള്ളടത്ത് വരെ സ്പെല്ലിംഗ് ഒക്കെ മാറ്റോ. നമസ്കാരം എന്നായിരുന്നു, ZED ആക്കിയിട്ട് മാറിയിട്ട് കുറച്ചു കാലമായുള്ളൂ, പഴയ ഗൂഗിളിൽ ചെക്ക് ചെയ്തിട്ടാണ്. അപ്പൊ ഈ നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്റെ ആത്മാവിനെ തിരിച്ചറിയുക എന്നുള്ള, എന്റെ ഉള്ളിലെ ആത്മാവും നിന്റെ ഉള്ളിലെ ആത്മാവും അന്യോന്യം തിരിച്ചറിയുന്ന ഒരു നമസ്തയാണ് നമസ്കാരവും. അത് തന്നെയാണ് നിസ്കാരം എന്ന് ഉദ്ദേശിക്കുന്നത്. എന്റെ ദൈവത്തിനെ ഞാൻ പ്രീതിപ്പെടുത്തുക, വൃത്തിയും ശുചിയും ഐശ്വര്യവും ശക്തിയും ഉള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് വേണം നമ്മള് നമ്മളുടെ ദൈവത്തിനെ അങ്ങനെ ഒരു സമയത്ത് നിസ്കരിക്കുക എന്നുള്ള ആ നിസ്കാരത്തിനെ. 5 നേരം നിസ്കാരം എന്നല്ല, സൂഫികളെ ഇവരില്ലാതാക്കിയ സൂഫികളെ പിന്നെ ഈ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാതാക്കിയ സൂഫി എന്ന് പറഞ്ഞ യഥാർത്ഥ മുസ്ലിം പറഞ്ഞ സൂഫികളെ ഇല്ലാതാക്കിയ എന്തിനറിയോ? നിസ്കാരമല്ല, യഥാസമയത്തും എല്ലാ സമയത്തും നീ നിന്റെ ദൈവത്തെ വിളിച്ചോണ്ടിരിക്കുക, നിന്റെ ദൈവത്തിന്റെ നാമം പറഞ്ഞുകൊണ്ടിരിക്കുക. ലളിതാ സഹസ്രനാമത്തിൽ 1000 ദൈവങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1500 വർഷം ശേഷം 99 പേരാണ് ദൈവത്തിന് നമ്മളെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. റസൂലുള്ളാന്റെ കാലത്ത് തന്നെ പറഞ്ഞു 99, യാ അല്ലാ, യാ റഹീം, യാ റസാഖ്, യാ റഹ്മാൻ, അങ്ങനെ പോയിട്ട് 99 പേരുണ്ട്. ആ 99 പേരിൽ ഒരു പേര് പോലും നമ്മൾക്ക് പേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. നിന്റെ അള്ളാനെ, നിന്റെ രക്ഷിതാവിനെ, നിന്റെ ഉള്ളിലെ ആത്മാവിനെ നീ സ്നേഹിക്കൂ, അതാണ് നിന്റെ ദൈവം. ഇത് തന്നെയാണ് ഇവിടെ നമ്മുടെ സംസ്കാരത്തിലും പറഞ്ഞിട്ടിരിക്കുന്നത്. ഭാരതീയ സംസ്കാരത്തിൽ 10000 വർഷം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വേദങ്ങൾ പറഞ്ഞപ്പോ നമ്മുടെ ഉള്ളിലെ ബോധത്തെയും
ഈ ഉപബോധ മനസ്സിനെയും ശരീരത്തെയും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിപ്പിക്കണം പഠിപ്പിക്കണം എന്ന് പറയുന്ന കൾച്ചർ. ആ കൾച്ചർ ഇല്ലാതെ പോകുന്നതിന്റെ പ്രയാസമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഇതല്ല ഇതല്ല ഇതിന്റെ അപ്പുറവും നമ്മൾ കാണേണ്ടി വരും. കാരണം നമ്മുടെ യഥാർത്ഥ അതിനെ തിരിച്ചറിയുന്ന ഒരു വിദ്യാഭ്യാസമൊന്നും ലോകശാസ്ത്രത്തിൽ എവിടെയും ആത്മാവിനെ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് നിനക്ക് പഠിക്കാനും പറ്റില്ല എന്നുള്ളതാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞത് അല്ലെ. സി അതിനുവേണ്ടി ഇപ്പോഴും ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, എല്ലാ ശാസ്ത്രം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സത്വത്തെ തിരിച്ചറിയണതും നമ്മൾ നിസ്കരിക്കണോ ദൈവത്തിനെ, എല്ലാ മതങ്ങളും ആചരിക്കുന്ന പോലെ ദൈവത്തിനെ വിളിക്കാന് നമുക്ക് സമയമുണ്ട്. സി അങ്ങനെ ഉണ്ടെങ്കിൽ ഗുരുകുലത്ത് പോണം, അവൻ ഏത് സമയവും പ്രാർത്ഥിച്ചിരിക്കണമെങ്കിൽ. അല്ലെങ്കിൽ പള്ളിയിൽ ഓതാം, ദർസിൽ ഓതാം, മൊല്ലാത്തി ആവാൻ പറഞ്ഞേക്കണം. അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചാപ്പലുകൾ കന്യാസ്ത്രീ ആവാനോ പള്ളിയിൽ അച്ഛനാവണോ. കോളേജിൽ സ്കൂള് പഠിക്കണമെങ്കിൽ അവിടെ സ്കൂളിൽ പഠിക്കാൻ വരണം. അവിടെ പഠിക്കണമെങ്കിൽ അവിടുത്തെ റൂള് വെച്ചിട്ടാണ് അവിടെ നമ്മളെ ചേർത്തുള്ളൂ. അവിടുത്തെ യൂണിഫോം, അവിടുത്തെ സംസ്കാരം, അവിടെ പഠിക്കുന്ന പിന്നെ സിലബസ്, ഇത് പഠിക്കാൻ വേണ്ടിയാണ് എല്ലാ ഏത് ഡെമോക്രസി ഉണ്ടെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ആവശ്യം അതാണ്. ഏതൊരു രാജ്യത്തിൽ നിന്നാലും ഡെമോക്രസി ആയാലും രാജ്യഭരണം ആയാൽ പോലും അതാണ് ഇന്ന് നിലകൊള്ളുന്നത്. അറബ് രാജ്യങ്ങളിൽ പോലും ദ വാലി ഓഫ് ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞ ഒരു ലെസൺ തുടങ്ങി ഇന്ന് സൗദി അറേബ്യ വരെ. ഇവര് പറയും സൗദി അറേബ്യക്ക് നോക്കി, പണ്ടത്തെ കാലം നോക്കി അവിടെ ഇരുന്നത് നിസ്കാരം. പിന്നെ വേറൊരൊറ്റ ചോദ്യമുള്ളൂ, ഈ പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് SFI-യും MSF-ഉം വരുന്നേ. ഈ SFI-ക്ക് എന്നാണ് പടച്ചോനും ദൈവമൊക്കെ ഉണ്ടായേ? അതാ മനസ്സിലാവാത്തത്. ഇവര് ഇവർക്ക് പടച്ചോനില്ല ദൈവമില്ല പറഞ്ഞു. കുറച്ച് പിന്നെ എന്താ പറയാ, സഖാക്കന്മാരെ മുസ്ലിങ്ങളെടേന്ന് കൂട്ടി അവർക്ക് പള്ളിയിൽ പോവാം, മക്കത്ത് പോവാം. പക്ഷെ അതിലുള്ള ഹിന്ദു ഏറ്റവും വലിയ തമാശ, ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ പള്ളിയിൽ പോകാൻ പാടില്ല. അപ്പൊ അവൻ അവിടെ രാഷ്ട്രീയത്തെ ഇതാക്കുന്നാവും. സി രാഷ്ട്രീയം എന്താണ്, റിലീജിയൻ എന്താന്നുള്ള ആദ്യം വ്യത്യാസം പറഞ്ഞ് നമ്മളെ മക്കളെ പഠിപ്പിക്കുക. ഇതിനൊക്കെ നമുക്ക് ഇനി ഒരു വഴിയുള്ളൂ. കാരണം നമ്മളെ ഈ രാഷ്ട്രത്തിന്റെ, ഈ രാജ്യത്തെ നന്നാക്കാനോ സമൂഹത്തെ നന്നാക്കാനോ എനിക്കുള്ള ഇവിടെ ഉള്ള ഓരോ ഭാരതീയനോട്, ഓരോ ഹിന്ദു, ഹിന്ദു എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഭാരതത്തെ സ്വന്തം രാഷ്ട്രത്തെ സ്നേഹമുള്ളവർ, പഠിപ്പിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത് നമ്മളെ പിന്നെ മൂല്യങ്ങളെ, നമ്മുടെ കൾച്ചറിനെ, നമ്മളെ എന്താണോ നമ്മളെ രാഷ്ട്രം, നമ്മളെ രാഷ്ട്രബോധം എന്താണ്, നമ്മളെ മൂല്യങ്ങൾ എന്താണ്, അത് പഠിപ്പിച്ചു കൊടുക്കുന്ന തത്വങ്ങളും വേദങ്ങളും എല്ലാ മതങ്ങളുടെയും മൂലഗ്രന്ഥം പറയുന്ന വേദങ്ങളിൽ തന്നെ ഉണ്ട്. അതിലുള്ള ആശയങ്ങൾ പഠിപ്പിച്ചിട്ട് നമ്മളെ വീടുകളിൽ പഠിപ്പിച്ചു പോന്നിട്ടില്ലെങ്കിൽ നാളെ ഇവരെല്ലാം, ഇവരെയാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ഇവർ ഉന്നം വെക്കുന്നത്. ഈ ഉന്നം വെക്കൽ നമ്മൾ നിർത്തണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ നമ്മളെ വീടുകളിൽ അത് അനുസരിപ്പിച്ചു പോകണം. അല്ലെങ്കിൽ ഇവരുടെ വലയിൽപ്പെട്ട് തീവ്രവാദവും കമ്മ്യൂണിസവും പിന്നെ മുതലാളിത്തം ഇല്ല, ദൈവമില്ല, ഒന്നുമില്ല, പിന്നെ മനുഷ്യനാണ് വലുത്, മനുഷ്യന്റെ പിന്നെ എന്താണ് പറയാ, അവരുടെ പ്രവർത്തികൾക്കാണ് വലുത്, അതാണ് കർമ്മം എന്ന് നമ്മൾ വിളിക്കുന്നത്, അതാണ് ഇത് പറഞ്ഞ കമ്മ്യൂണിസം എന്ന് അവിടെ. അതൊക്കെ എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇതിലും വലിയതും പ്രതീക്ഷിക്കണം. അപ്പോ ഈ മുസ്ലിം, പിന്നെ MSF-നോട് ചോദിക്കാനുള്ള, ഇവര് ഈ മുസ്ലിം പെൺകുട്ടികളൊക്കെ നിസ്കരിക്കുക, ഇവരെ എല്ലാ പള്ളിയിലും മുസ്ലിം പെണ്ണുങ്ങൾ അവർ കയറ്റുമോ? ഏതൊക്കെ പള്ളിയിൽ ഇവർ കയറ്റുമോ? ആകെ വഹാബികളും മൗദൂദികളും മാത്രമേ പള്ളിയിൽ നിസ്കരിക്കാൻ കയറ്റുള്ളൂ, സുന്നികളിൽ ഒരാളും പറ്റൂല. ഈ പറയുന്ന മുസ്ലിം ലീഗ് ഒക്കെ അധികമുള്ള സമസ്ത സമസ്തന്റെ ഏത് പള്ളിയിലാ മുസ്ലിം പെണ്ണിന് കയറാൻ പറ്റിയോ? മക്കയിലും മദീനയിലും നമ്മൾ ഒന്നിച്ചാ പോണേ, അവിടെ ഒരു അതിക്രമവും നടക്കുന്നില്ല പെണ്ണിനും ആണിനും. ഞാനും എത്രയോ തവണ പോയി, ഒറ്റക്ക് പോലും പോയിട്ടുണ്ട്. ഒരാളെയും ആക്രമിക്കൂല എന്ന് ഞാൻ മനസ്സിലാക്കിയ മുസ്ലിംകളാണെങ്കിൽ അവിടെയാ ആ സ്ഥലത്ത് നിന്ന്. നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിന് പോകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു അക്രമവും ഒരു ദോഷവും ഒരു കുറ്റവും ആരെ പറ്റി പറയാണ്ടാവില്ല. നമ്മൾ ചെയ്യേണ്ട, ഒരു ഭരണാധികാരി പണ്ടല്ല അടുത്ത കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മുസ്ലിം പിന്നെ രാജ്യത്തെ എന്താ വെച്ചാല് പള്ളിയും പിന്നെ ഇതും അടുത്തടുത്ത് വന്നു, ബാറു പള്ളീന്റെ മേലെ ബാറ്. അപ്പൊ പള്ളീന്റെ മേലെ ബാറ് വന്നപ്പോ അവിടുത്തെ ഈ മുത്തവാമാര് പോയി രാജാവിന് വേണ്ടിയിട്ട് കംപ്ലൈന്റ് ചെയ്ത്, ഇവിടെ പള്ളീന്റെ മേലെ ബാറ് വന്നു, കമേഴ്ഷ്യൽ സെറ്റപ്പ് അല്ലേ. അപ്പൊ അയാള് പറഞ്ഞു പള്ളി പോകുന്നോ പള്ളിയിലേ പോവുള്ളൂ, ബാറ് പോണോ ബാറിലേ പോവുള്ളൂ. അപ്പൊ അവന്റെ ഇഷ്ടം അവൻ തെരഞ്ഞെടുക്കട്ടെ. അതിനാണ് മനുഷ്യന് ബുദ്ധി അള്ളാഹു തആല കൊടുത്തത്. അപ്പൊ ആ ബുദ്ധി പ്രയോഗിച്ച് നിസ്കരിക്കാനും നമ്മൾക്ക് വൃത്തിയായ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും പോയി നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഞാൻ മുസ്ലിം അപ്പനോടൊക്കെ നീ നിസ്കരി, ഞാൻ നിസ്കരിച്ചിട്ട് എന്നെ പറയും നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ശാന്തമായിട്ട് നമ്മളെ അള്ളാനെ വിളിച്ച് നമ്മക്ക് എന്താണോ ദൈവത്തിന്, എന്റെ മനസ്സിലെ ദൈവത്തിന്
ഞാൻ ദൈവവുമായിട്ട് സംസാരിക്കുന്ന സംവദിക്കുന്ന സമയമാണ് അത് നിസ്കാരം എന്ന് പറഞ്ഞാൽ. അല്ലാതെ അതൊരു വെറും കുത്തിമറിയലല്ല, അതിന് വൃത്തി വേണോ? അല്ലാതെ അവിടുന്ന് നമ്മള് രാഷ്ട്രീയം പറഞ്ഞു പോയി അടിയുണ്ടാക്കി. എന്തിനാണ് അഞ്ചു നേരം നിസ്കരിക്കാൻ പറയാ? കാമം, ക്രോധം, പിന്നെ വികാരം എല്ലാത്തിനെയും, നീ സങ്കടം എല്ലാത്തിനെയും നീ ഒതുക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഇടക്കിടക്ക് ഞാന് കൈ വേദങ്ങളിൽ പറഞ്ഞ പോലെ നിന്റെ മർമ്മസ്ഥാനത്തിന്റെ അറ്റം, എല്ലാ ലോസുള്ള അറ്റങ്ങൾ നീ ശുദ്ധിയാക്കിയിട്ട് വേണം. എത്രയോ പതിനായിരക്കണക്ക് കൊല്ലങ്ങൾക്ക് മുമ്പ് വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്, നീ ഒരു നാമം ജപിക്കാൻ പോകുമ്പോ നിന്റെ കൈയും കാലും ശുദ്ധിയാക്കി ആ വെള്ളം ചേരുമ്പോ ആ ശുദ്ധി വരുത്തിയിട്ട് വേണം നീ ഒരു വേദ പുസ്തകം എടുക്കുക. അത് തന്നെയാണ് നിസ്കാരത്തിലും ചെയ്യണത്. അപ്പൊ ഈ കാമം, ക്രോധം, ക്രൂരത എല്ലാം വിഷമിപ്പിക്കാൻ പോകുമ്പോ ഇവിടെ പ്രിൻസിപ്പാളിനോട് അടി ഉണ്ടാക്കിയും നമ്മൾ കൊടി പിടിച്ചുവാണോ നിസ്കരിക്കാൻ പോണത്? ഇത് മനസ്സിൽ വെച്ച് ഓന് വേണ്ടി ഞാൻ ഇവിടെ നിസ്കരിക്കൂ, അത് അവിടെ എന്ത് വികാരമാണ് ഇല്ലാതാക്കുന്നത്? ഏത് പടച്ചോനെയാണ് ഇവര് തോൽപ്പിക്കുന്നത് മനസ്സിലാക്കാനില്ല. ഇവരുണ്ടാക്കുന്ന സ്വർഗോ, ഇവരുണ്ടാക്കുന്ന നിസ്കാരോ, ഇവരുണ്ടാക്കുന്ന എല്ലാം അധികാരം സ്ഥാപിച്ചെടുക്കാൻ പറ്റും വേണ്ടിയിട്ടാണ്. 1823 കൊല്ലം മുമ്പേ പണിത ഹാഗിയ സോഫിയ പള്ളിയിൽ എവിടെ ഓർത്തഡോക്സ് സഭന്റെ, ഇതൊക്കെ മതി. ഇവരിപ്പൊ തീക്കൊള്ളി കൊണ്ട് ഏറുകൊണ്ട ആൾക്ക് എന്താ പറയാ, തീപ്പെട്ടി കൊള്ളിന്റെ ഏറെ കൊടുമ്പോ പേടി എന്നുള്ളതാണ് ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് അവിടെ വരുന്നുള്ളത്. ആക്ച്വലി അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മളെ വന്നോ നിങ്ങളെ വന്നോ എന്നെ വന്നോ വർഗീയവാദി എന്ന് വിളിച്ചോണ്ടൊന്നോ നമ്മളിത് അവസാനിപ്പിക്കാനും പോകുന്നില്ല. എന്നുമെന്നും പറഞ്ഞോണ്ടിരിക്കും സെക്യുലറിസം പറയണ ഇതല്ല. സെക്യുലറിസം ഭാരതത്തിന് ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അന്ന് അംബേദ്കറും ഇവരും ഒന്നും അത് ചേർക്കേണ്ടിയിരുന്നത്. കാരണം ഇന്ത്യ ഭാരത സനാതന ധർമ്മ സെക്യുലർ രാഷ്ട്രമാണ്. അവിടെ മറ്റു മതങ്ങളെ പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്ന് അതിജീവിച്ച് ഇവിടെ ഉണ്ടാക്കിയ പള്ളി പണിതതും എല്ലാം ഉണ്ടാക്കിയ ആക്രമിച്ച് കയറിയവർക്ക് മാത്രമാണ് സെക്യുലറിയത്തിന്റെ ആവശ്യം ഉണ്ടായേ. ബ്രിട്ടീഷുകാർ വെച്ച ആ ഒരു വിത്ത് ഇവിടെ പിന്നെ ഇന്ദിരാഗാന്ധിക്ക് കൂട്ടിച്ചേർക്കാൻ തോന്നിയതും ആ സെക്യുലറിസം. ആ സെക്യുലറിസം മാറി എല്ലാരും ഒരുപോലെ, ഒരു രാഷ്ട്രം ഒരുപോലെ എന്നുള്ള സെക്യുലറിസം. നമ്മൾ ആദ്യ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത് പൊക്കി പിടിച്ചിങ്ങനെ വരുമല്ലോ രാഹുൽ ഗാന്ധിയൊക്കെ എല്ലാരും. അതിന്റെ കോപ്പി വലിയൊരു ഞാൻ അടുത്ത ഇതിൽ ഞാൻ പറഞ്ഞുതരാം. അത് ഏത് കമ്പനിയാണ് ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ഇത് പുസ്തകം വിറ്റ് പൈസയാക്കിയത്? അത് എത്ര മാസം എത്ര പ്രാവശ്യം മാറ്റി നീ രാഹുൽ ഗാന്ധിനോട് ചോദിക്കും അവന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും. സെക്യുലറിസം എന്ന് പറയുമ്പോ അതല്ലേ, ആരോടാ പറയണേ ഇന്നലെ ഇതിലെ കാര്യങ്ങൾ ഇവര് ചെയ്തു വെച്ച മാറ്റി യഥാർത്ഥ സെക്യുലറിസം കൊണ്ടുവരണം പറഞ്ഞ മോദിയോടാണോ പറയുന്നത്? എല്ലാം വരുമ്പോ അവസാനം ഇപ്പൊ ഹിന്ദുക്കളെ പറയും. ഇവിടെ ക്രിസ്ത്യാനികളെ പള്ളിയാണ് ഹാഗിയ സോഫിയ, പിന്നെ ജെറൂസലേമിലെ അറോവ രാജാവ് ഉണ്ടാക്കിയ ഒരേ ഒരു യഹൂദ പള്ളിയൊക്കെ എവിടെയെന്നുള്ള ചോദിക്കുമ്പോ ഇവർക്ക് പേടിയാണ്. നിർമ്മല പള്ളിയിൽ വന്ന് ചോദിക്കുമ്പോ ഇത് തന്നെയാണ്. 70കളിൽ ഞാനൊക്കെ കോൺവെന്റ് സ്കൂളിൽ പഠിക്കുമ്പോ ഇത് ഷെയ്ത്താന്റെ ഭാഷയാണ് പറഞ്ഞ് ഞങ്ങളെയൊക്കെ നാട്ടിന്ന് വിലക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഇവർക്ക് ഇംഗ്ലീഷ് പഠിക്കണം, സയന്റിസ്റ്റും ആവണം, വിമാനം ഓടിക്കണം ഒക്കെ വേണം. അതിന് കുറച്ച് മക്കനെ കെട്ട് ആ സ്ഥലത്ത് പോകേണ്ടിയടുത്ത് പോകേണ്ടത് തന്നെ ഇട്ടിട്ടേ പോകാൻ പറ്റുന്നുള്ള ഇവരെ പഠിപ്പിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. നമ്മൾ പറഞ്ഞോണ്ടേ ഇരിക്കും, ഒരു രക്ഷയില്ല. നമ്മളെ പോലത്തെ 100 ആളുണ്ടാവും പറയാം.